എറണാകുളത്ത് നിന്ന് 1 ഡേ റൈഡ് പോകാൻ പറ്റിയ അടിപൊളി റൂട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ചാലക്കുടി അഡ്ലക്സിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പ്ലാന്റേഷൻ റൂട്ട് വഴി കയറുക. പിന്നെ പോകുന്നതിന് മുമ്പ് കുറച്ച് സ്നാക്സും വെള്ളം എല്ലാം കൈ കരുതുക. പിന്നീട് നമ്മളങ്ങോട്ട് ഫോറസ്റ്റ് റൂട്ടിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. സോ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത് ഈ ചെക്ക് പോസ്റ്റാണ്. ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്പർ രജിസ്റ്റർ ചെയ്തിട്ട് പ്ലാന്റേഷൻ റൂട്ട് കയറുക. ആ റൂട്ട് കയറി നമ്മൾ പിന്നെ ഏഴാറ്റുമുഖം പാസ് ചെയ്യും, അതിരപ്പള്ളി പാസ് ചെയ്യും. അതിരപ്പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വാഴച്ചാലിലേക്ക് റൂട്ട് കണ്ടിന്യൂ ചെയ്യുക. വാഴച്ചാലിന് മലക്കപ്പാറയാണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞ് ഒരു ടിക്കറ്റ് രജിസ്റ്റർ ചെയ്തെടുക്കുക. 2 വേ ടിക്കറ്റ് വേണ്ട, 1 വേ ടിക്കറ്റ്. ആ ടിക്കറ്റ് സൂക്ഷിച്ച് വെക്കുക. കാരണം ഒരു 70 കിലോമീറ്റർ കഴിയുമ്പോൾ അടുത്ത ചെക്ക് പോസ്റ്റിൽ സെയിം ടിക്കറ്റ് കാണിച്ച് വേണം നമ്മൾ എക്സിറ്റ് ചെയ്യാനായിട്ട്. സോ പിന്നെ ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ഉള്ള കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്, കുറേ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. എല്ലാം എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നേരെ അടുത്ത ലൊക്കേഷൻ നമുക്ക് വരുന്നത് മലക്കപ്പാറയാണ്. സോ മലക്കപ്പാറ എത്തുന്നതിന് മുമ്പ് ഒരു 3 കിലോമീറ്റേഴ്സ് മുമ്പ്